അപ്പോൾ സുഹൃത്തുക്കളെ, ഏറ് ചൂണ്ടയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു 10 കിലോ പിന്നെ ഇതൊരു മുഷൂനെ കിട്ടിയ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളിന്ന് എന്താ തടവലയായിട്ടാണ് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടില്ലേ. അപ്പോൾ മീനിനെ കിട്ടോ ഇല്ലയോ എന്നറിയില്ല. ഇത് നമ്മളെ കനാലാണ്. അപ്പോൾ ഈ കനാലിൽ ഇഷ്ടംപോലെ മീനുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. ഈ വലയിട്ടിട്ട് നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നില്ല അറിയില്ല. എന്തായാലും ഇന്നൊന്ന് ശ്രമിച്ചു നോക്കലായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്കിനി വലയിട്ടിട്ട് കാണാം. അപ്പോൾ ഓക്കെ. കിടുന്നല്ലോ. ആ മുഷൂനാ തലശ്ശേരിയിൽ. അപ്പോൾ നമ്മൾ വലയിലിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇനി നമ്മളിപ്പോൾ ഇതാ നല്ല മഴയും വരുന്നുണ്ട്. പിന്നെ ഈ വലയിട്ട സ്ഥലത്ത് നിന്ന് നമ്മൾ അങ്ങനെ ഇങ്ങോട്ടേക്ക് തെളിച്ചിട്ടാണ് മീനിനെ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്നും അധികം ആരും ചെയ്യലുണ്ടെന്ന് വെച്ചാൽ പണ്ട് കാലത്തെല്ലാം ചെയ്യലുണ്ട്. ഇപ്പോൾ അങ്ങനെ കുറവാണ്. ഇപ്പോൾ വീശുവലെല്ലാം വന്നുകൊണ്ട് ഇപ്പോൾ അതേപോലത്തെ പരിപാടിയെല്ലാം കുറവാണ്. നല്ല മഴയും വരുന്നുണ്ട്. അതായത് നമ്മളൊന്ന് തെളിക്കാൻ പോക്കാണ്. അപ്പോൾ ഓക്കെ.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പിന്നെ കനാലിൽ ഫുള്ള് വലയിട്ട് തെളിച്ച് പിന്നെ മീനിനെ കിട്ടീനെന്ന് വെച്ചാൽ പിന്നെ കിട്ടീന്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തോട്ടിലേക്കാണ് പോകുന്നത്. തോട്ടിൽ പോയിട്ട് വല ഇട്ട് വെക്കുക. അപ്പം ക്യാമറമാനൊന്നും ഇന്ന് കൂടെ ഇല്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം വല ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ വല ഇട്ട വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ മീനിനെ പിടിക്കുമ്പം ചങ്ങായിമാർ വരുമെന്നാന്ന് പറഞ്ഞിട്ടില്ലേ വല എടുക്കുന്ന ടൈമിന്. അപ്പോൾ നമുക്ക് തോട്ടിലേക്ക് പോകാം. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നലെ ഇട്ട് വെച്ചൊരു വലയാണ്. അപ്പം ഞാനത് പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പോക്കാന്ന് എടുത്ത് ഞാനത് കരക്കിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നല്ല വെള്ളം കയറിയിട്ട് പിന്നെ ഫുള്ള് എന്താ പറയുക, ഭയങ്കര വെള്ളം കയറി. ഇന്നലെ രാത്രിയൊന്നും വല നോക്കാൻ പറ്റിയില്ല. ഇപ്പം ആടെ ഉണ്ടാ നോക്കാൻ പോലും അവിടെ സാധനം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവസ്ഥ കണ്ടിട്ട് ആകെ നടുങ്ങിപ്പോയി. പിന്നെ മീനും ഉണ്ടായിരുന്നു. മീനിൻ്റെ അവസ്ഥ ഇതിനെക്കാട്ടും അപ്പുറത്താണ്. ഞാൻ കാണിച്ചു തരാം. എന്താ, അയ്യോ, നല്ല അടിപൊളി സൈസ് മീൻ ഫുള്ള്. പിന്നെ എന്തോ തിന്ന് കളഞ്ഞിട്ടുണ്ട്, മൊത്തം തിന്ന് പണി വെച്ചിട്ട്. എന്താ, രണ്ടാമനും തിന്നതാണെന്നാണ് തോന്നുന്നു. മൊത്തം തിന്ന് വലയെല്ലാം ഏകദേശം നാശമായിട്ടുണ്ട്. അയ്യോ, സങ്കടം തീരുന്നില്ല. ഇതാണ് അവസ്ഥ ഗൈസ്. എന്താണ് ചെയ്യാൻ? നാല് തന്നെ പാട്ടാ മീനുണ്ടേനു. അവസ്ഥയായിപ്പോയി. അപ്പോൾ ഓക്കെ.